പമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ അറിവിനായി തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ഗണ്ണ്. ഓക്കെ, മൊബൈൽ യൂണിറ്റ് ടൈപ്പ് സ്റ്റാർട്ടാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൾക്കിത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ നനയ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്. തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കോതമംഗലത്തിനടുത്ത് ചേലാട് എന്ന് പറഞ്ഞ ഒരു പ്രദേശത്താണ്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന ഒരു റെയിൻ ഗൺ സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ബൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സൈറ്റിലേക്ക് മോട്ടർ ഫിറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ടെസ്റ്റ് ചെയ്തൊരു റെയിൻ ഗൺ ഉണ്ട്. അത് ഒരു സൈറ്റിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കലാപരിപാടികളാണ്. അതായത് അതിനുള്ളൊരു ചെറിയൊരു ലാഡർ, ഒരു സ്റ്റാൻഡ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. ഈ ലാഡർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിണറിന് ക്രോസ് ഇടാൻ വേണ്ടിയിട്ടാണ്. കിണറിന് ക്രോസ് അതിലാണ് നമ്മൾ മോട്ടർ ഹാങ് ആക്കുന്നത്. അതെല്ലാം നമുക്ക് സൈറ്റിൽ അടുത്ത ദിവസം നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോ തരാം. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ജസ്റ്റ് സ്പോട്ടിങ്ങും കാര്യങ്ങളും. ഇതാണ് നമ്മുടെ സൈറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടറിയാം, നമ്മുടെ ബിനിച്ചേട്ടനങ്ങ് ദൂരെ ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കൊരു പോസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ അടുത്ത് നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതൊരു ഏകദേശം സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഇതിൻ്റെ നടുക്ക് നമ്മളൊരു 25 മീറ്റർ റേഡിയസിൽ ചുറ്റും നനയ്ക്കാൻ പാകത്തിന്, അതായത് 50 മീറ്റർ ഡയമീറ്റർ വരാൻ പാകത്തിന്, ഈ ചുറ്റും സ്ഥലം നനയാൻ പാകത്തിന്, മഴ പോലെ വെള്ളം വീഴാൻ പാകത്തിനുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഡെക്കാൻ്റെ ഒരു 2 HP മോട്ടറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കി റെയിൻ ഗണ്ണും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റ് ഇന്നലെ തന്നെ നമ്മൾ വാർത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ലെഗ് കുറച്ച് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ ലെഗോടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 സൈഡിലേക്കുള്ള സംഗതികളാവും. ബിൻചേട്ടൻ അവിടെ ഉണ്ട്. ഇതാ നമ്മുടെ ബിൻചേട്ടൻ അതിൻ്റെ മോട്ടറിലേക്ക് ആവശ്യമായിട്ടുള്ള കേബിളിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ പുറകെ കാണുന്നതാണ് നമുക്ക് നമ്മുടെ വാട്ടർ സോഴ്സ്. ഇവിടെ നിന്നായിരിക്കും നമ്മൾ വെള്ളം എടുക്കുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു 2 ഇഞ്ച് HD പൈപ്പ് വഴി നമ്മുടെ ഗണ്ണിലേക്ക് ഡയറക്റ്റ് കൊടുക്കും. ഓക്കെ, അതാണ് നമ്മുടെ കോണി നമ്മളൊന്ന് വെൽഡ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ബിൻചേട്ടൻ അവിടെ ഉണ്ട്. ബിൻചേട്ടൻ്റെ വിശേഷം ചോദിക്കാം. അത് കൂടാതെ നമ്മുടെ ഡെക്കാൻ്റെ ദീപേഷ് എത്തിയിട്ടുണ്ട്. സ്ഥിരം പോലെ ഹായ് പറഞ്ഞു. ആ ശരി, ഓക്കെ. ഇതാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ഗണ്ണ്. ഞാൻ പറഞ്ഞ പോലെ അപ്രോക്സിമേറ്റ് നമ്മൾ വെക്കുന്ന പമ്പിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ഒരു 25 മീറ്റർ റേഡിയസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് 50 മീറ്ററെങ്കിലും ചുറ്റളവിൽ അത് വർക്ക് ചെയ്യണം. ബിൻചേട്ടൻ ഓക്കെ, എന്തൊക്കെയാണ് ബിൻചേട്ടാ ഇനി വർക്ക് ബാക്കിയുള്ളത്? എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്ത് വെച്ചാൽ? ഇനി ബാക്കിയുള്ളത് കേബിള് പൈപ്പിൽ കൂടെ ആക്കുക, സ്പ്രിംഗ്ലർ കയറ്റി സെറ്റ് ചെയ്യുക. മറ്റേ ഒരു പോളോണെ വെൽഡ് ചെയ്യണ്ടേ? ഒരു പോളിന് ലെങ്ത് കൂട്ടാനുണ്ട്, അത് വെൽഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മോട്ടർ ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് വർക്ക് ചെയ്യാം. ഒരു മാക്സിമം ഒരു 2-3 മണിക്കൂർ. ഓക്കെ, നമ്മുടെ മോട്ടർ അവിടെ താഴെ കിടക്കുന്നുണ്ട്. നമ്മുടെ ഒരു വെർട്ടിക്കൽ ടൈപ്പ് പമ്പാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ വീട്ടിൽ നിന്നാണ് നിലവിൽ കണക്ഷൻ എടുക്കാൻ പോകുന്നത്. നേരെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. നമുക്കിരിക്കാവോ? ഓക്കെ, ആ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. നമ്മുടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഓണർ ശരിക്കും ഇവിടെയല്ല താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ദൂരെയാണ്. അപ്പോൾ ആൾക്ക് എനിക്ക് തോന്നുന്നത് ഒരു 10-30 കിലോമീറ്റർ അപ്പുറമാണ് താമസിക്കുന്നത്. അപ്പോൾ ആൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഇവിടെ നനയ്ക്കാൻ പാകത്തിനുള്ള ഒരു കാര്യമാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് നമ്മുടെ ഒരു മൊബൈൽ യൂണിറ്റ് ടൈപ്പ് സ്റ്റാർട്ടാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൾക്കിത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ നനയ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൊബൈൽ യൂണിറ്റ് നമ്മളൊരു കോൺടാക്ടർ ടൈപ്പ് പാനൽ ബോർഡിലേക്ക് വയർ ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ഈ പാനലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഫംഗ്ഷനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം. അതേപോലെ നമ്മുടെ ബിൻചേട്ടൻ ഇവിടെയുണ്ട്. ബിൻചേട്ടൻ അതിൻ്റെ ഫൈനൽ സ്റ്റേജ് ചെറിയൊരു വെൽഡിങ്ങിൽ നമുക്കൊരു ലെങ്ത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറിൻ്റെ സെറ്റിംഗ് പരിപാടിയിലേക്ക് കിടക്കുന്നു. നമ്മുടെ ഗണ്ണ് ഫിറ്റ് ചെയ്യാനുള്ള ബേസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 2 ഇഞ്ച് കോളറിലേക്കായിരിക്കും നമ്മൾ നമ്മുടെ HD പൈപ്പ് മോട്ടറിൽ നിന്ന് വരുന്ന കണക്ഷൻ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബിനിച്ചേട്ടൻ
എച്ച് ഡി പൈപ്പ് ജോയിൻ ചെയ്യാൻ വേണ്ടി അത് ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ കോളർ കയറ്റാൻ വേണ്ടിയിട്ട്. हाँ नीचे അപ്പോൾ ഞങ്ങളൊരു റെയിൻ ഗൺ ഓടിച്ച് നോക്കാൻ വേണ്ടി വന്നാണേ. അപ്പോൾ ജസ്റ്റ് മോട്ടർ ഇറക്കി അതിൻ്റെ ടെസ്റ്റ് റൺ നടത്താൻ പോവുകയാണ്. അതിന് വേണ്ടി അതിൻ്റെ കേബിൾ കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമ്മളപ്പോൾ കണക്ഷൻസൊക്കെ കൊടുത്തു. നമ്മുടെ കസ്റ്റമറാണ് അവിടെ നിൽക്കുന്നത്. കസ്റ്റമറോട് അത് കോൾ ചെയ്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ കണക്ഷൻസൊക്കെ ആയി, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ മോട്ടർ ഓണായി. ഓക്കെ, 12.7 ആംപിയർ, വോൾട്ടേജ് 225, നല്ല വോൾട്ടേജ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ വെള്ളം പമ്പ് ചെയ്യുന്നത് കാണാം. മോട്ടറിൻ്റെ ടെസ്റ്റ് റൺ കഴിഞ്ഞു. ഇപ്പം നിലവിൽ അവരതിൻ്റെ ഗണ്ണ് കണക്ട് ചെയ്യാനുള്ള കോളർ, അതിൻ്റെ ഫിറ്റിങ്സൊക്കെ കണക്ട് ചെയ്യുന്ന വർക്കിലാണ്. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അതിന് ഞാൻ കുറച്ച് തണലത്തേക്ക് മാറിക്കാണ്. അവരെല്ലാവരും നല്ല വെയിലത്താണ്. പക്ഷേ വെയിലുണ്ടോ? ഓക്കെ. അപ്പോൾ ഇതാ നമ്മുടെ കണക്ഷൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുത്തത് നമ്മൾ നമ്മുടെ റെയിൻ ഗൺ പിടിപ്പിക്കുന്ന പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗണ്ണെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് മേളിൽ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ മോട്ടർ ഓൺ ചെയ്യാൻ പോവാണ്. കാണാം ഗണ്ണ് കാണാം. ഓക്കെ, भैया press 1 to switch on pump, press 2 to switch on ഓണായി. pump on, mode manual. ലോഡാണുള്ളൂ. ലോഡായി വരും. যাবে না তো? ഒന്നുകൂടെ ലോഡാവും. ആ ഏരിയ ഫുൾ കവറാവും. അതിര് കറക്റ്റ് അല്ലേ? ആ, അങ്ങ് എത്തത്തേക്ക് എത്തണ്ടെന്ന് തോന്നുന്നു. എത്തണ്ട്. അതല്ല ഇവിടെ അധികം ഇല്ല. ഇങ്ങോട്ട് എത്തുന്നുണ്ട്. ആ ഗേറ്റ് കവർ ചെയ്തു. ഈ റൈറ്റ് സൈഡാണ് കുറച്ച് ഡിസ്റ്റൻസ്. അവിടെ എത്തും. അയ്യോ, ഇവിടെ വരുമ്പോൾ അതെന്നടാ അങ്ങനെ ഇറങ്ങി അത് തിരിച്ചു വയ്ക്കാം. അത് ഫുൾ റൗണ്ട് ആക്കാം. നമ്മളിപ്പോൾ റെയിൻ ഗൺ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം നമ്മുടെ നനഞ്ഞ പ്രദേശങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലുള്ള ഒരു ചെറിയ പ്രശ്നം നമുക്കിപ്പോൾ കാറ്റിൻ്റെ ഡയറക്ഷനാണ്. കാറ്റിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ചില പൊസിഷനിലെത്തി കഴിയുമ്പോൾ നേരെ കാറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. എന്നാലും നമ്മളൊരു ഏരിയ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം സർക്കിൾ എന്ന് പറയാവുന്ന രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെയാണ്, കാറ്റിൻ്റെ ഡയറക്ഷൻ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇപ്പോൾ കാറ്റില്ലാത്ത സമയത്തോ ഒരു വൈകിട്ട് കാറ്റൊക്കെ ഒരു ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ രാവിലെ ഏർലി മോർണിംഗ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഈവനായിട്ട് എല്ലാ സ്ഥലവും ഒരുമിച്ച് നനയ്ക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മുടെ റെയിൻ ഗണ്ണിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് കവറേജ് കാണാൻ മാത്രം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റെയിൻ ഗണ്ണ്. അതായത് ആവറേജ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു 25-26 മീറ്റർ റേഡിയസിൽ ഇപ്പോൾ അത് കറങ്ങുന്നുണ്ട്. ഇനി അതിൽ പെടാത്ത ചെറിയ കുറച്ച് ഏരിയാസും നമുക്കിതിൽ ബാക്കിയുണ്ട്. അതിൽ നമ്മൾ ചെറിയ സ്പ്രിംഗ്ലർ കണക്ട് ചെയ്യും. പിന്നെ അതിലൊരു നമുക്ക് ചെറിയ എത്താത്തൊരു ഏരിയ ഉണ്ട്. അതിൽ നമ്മൾ ഒന്നുകൂടെ അതിൻ്റെ റീപൊസിഷൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. കറക്റ്റ് സെൻട്രലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മൾ ഉദ്ദേശിച്ച ഏരിയ ഞാൻ പറഞ്ഞ പോലെ ചെറിയ സ്പ്രിംഗ്ലറും വെക്കണം. ഇത് മെയിനായിട്ട് നിങ്ങൾ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടിലാണ് ഇത് വെച്ചിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീതി കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ ഇത് ഒരുപാട് പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബാക്കി അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചറിയാം. അതേപോലെ റൗണ്ട് കവർ ചെയ്ത് അത് കവർ ചെയ്ത് വരുന്നുണ്ട്. നമ്മളെ പോളിരിക്കുന്നവിടുന്ന് ഏകദേശം 25 മീറ്റർ ദൂരെയാണ്. മഴ പോലെ ഫുൾ വെള്ളം വന്ന് വീഴും. ഓക്കെ, അപ്പോൾ തുണ്ടത്തിൽ റൈഡേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു. ആ അത്യാവശ്യം കളറുള്ള അതെ അല്ലേ പറഞ്ഞാൽ പോരെ അതെ. എല്ലാവർക്കും മനസ്സിലാക്കാനുള്ളത്. പമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ അറിവിനായി തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.